ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നീണ്ട 40 ദിവസങ്ങളുടെ നോൻപാചരണത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള വിശുദ്ധവാരത്തിലെ ആദ്യ ദിനം തിങ്കളാഴ്ച, ക്രിസ്തുവിൻ്റെ ചോരവീണ വഴികളിലൂടെയുള്ള പാടുപീഡകളുടെ പുറകെയുള്ള സഞ്ചാരത്തിൻ്റെ തുടക്ക ദിനം. യോഹന്നാൻ കണ്ണീരോടെയാണ് എഴുതി വച്ചിട്ടുള്ളത് ഇന്നത്തെ സുവിശേഷം. ക്രിസ്തു താൻ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച ലാസർ താമസിക്കുന്ന ബഥാനിയ എന്ന ഗ്രാമത്തിലെ വീട്ടിലേക്ക് വരുന്നു. ലാസറിൻ്റെ സഹോദരിയായ മറിയം ക്രിസ്തുവിനെ സ്നേഹത്തോടെ സ്വീകരിച്ച് യഹൂദ ആചാരങ്ങൾ പ്രകാരം അവൻ്റെ കാലുകൾ കഴുകുന്നുണ്ട്. ഏറ്റവും വിലപിടിപ്പുള്ള നർദീൻ തൈലം, സുഗന്ധ തൈലം കൊണ്ടാണ് അവൾ ക്രിസ്തുവിൻ്റെ പാദങ്ങളെ കഴുകി തുടക്കുക. തലമുടി കൊണ്ടവൾ അവൻ്റെ പാദങ്ങളെ തുടച്ച് ആ പുണ്യ പാദാരവിന്ദത്തെ ചുംബിക്കുന്നുമുണ്ട്. ഇത് കണ്ട് എതിർക്കുന്ന ഒരാളെക്കുറിച്ച് യോഹന്നാൻ വ്യക്തമായി പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, യൂദാസ് പറയുന്നുണ്ട്, എന്തിനാണ് ഇത്രയും അഹങ്കാരം കാണിക്കണേ? ഈ കാശ് പാവങ്ങൾക്ക് കൊടുക്കാലോ. ധാരാളം വിലപിടിപ്പുള്ള സുഗന്ധം ഇങ്ങനെ എന്തിനാണ് വെറുതെയാക്കി കളഞ്ഞത്? കണിശതയോടെയാകണം ക്രിസ്തു പറയുന്നുണ്ട്, ഇവൾ ഇത് ചെയ്തത് എൻ്റെ സംസ്കാര ദിനത്തെ ഓർമ്മിപ്പിക്കാനാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ദ ഗോസ്പൽ അക്കോർഡിംഗ് ടു ജീസസ് ക്രൈസ്റ്റ് എന്ന വിഖ്യാതമായ പുസ്തകത്തിൻ്റെ രചയിതാവ് പോർച്ചുഗീസുകാരനും നോബൽ സമ്മാനം വാങ്ങിയവനുമായ ഹോസെ സലമാഗുവാണ്. അദ്ദേഹം മനോഹരമായി ഈ രംഗത്തെ വർണ്ണിക്കുന്നുണ്ട്. തൻ്റെ ഭവനത്തിലേക്ക് ഈശോ ഇങ്ങനെ കടന്നു വരുമ്പോൾ കൊല്ലാൻ കൊണ്ടുപോകുന്ന ഒരു കുഞ്ഞാടിനെ പോലെ അവൻ്റെ കണ്ണുകളിൽ ഇങ്ങനെ വേദനകളുടെ തരികൾ തിളങ്ങുന്നുണ്ട് എന്നയാൾ എഴുതി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മറിയം വന്ന് ഈശോയുടെ കാൽക്കൽ ഇരുന്ന് വില കൂടിയ നർദീൻ തൈലം കൊണ്ട് അവൻ്റെ കാല് കഴുകി, തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടച്ച് സ്നേഹത്തിൻ്റെ ചുംബനം ആദരവോടെ നൽകുമ്പോൾ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മറിയം പറയുന്ന പ്രാർത്ഥന പോലുള്ള വാക്കുകളുണ്ട്. മറിയം പറയുന്നുണ്ട്, പ്രഭോ, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ കണ്ണീര് കൊണ്ട് നിൻ്റെ പാദം കഴുകി, നിൻ്റെ ഹൃദയരക്തം കൊണ്ട് നീ എൻ്റെ ജീവിതത്തെ കഴുകണേ. അതിവിശുദ്ധമായ നോൻപുകാലത്തിൻ്റെ സമാപന വേളയിൽ ഉള്ളിലുള്ള പ്രാർത്ഥന ഇതാകട്ടെ, ക്രിസ്തുവേ, എൻ്റെ ജീവിത പ്രാർത്ഥനകളുടെ കണ്ണീര് കൊണ്ട് നിൻ്റെ പാദം ഞാൻ കഴുകുന്നു. നിൻ്റെ ഹൃദയരക്തം കൊണ്ട് പാപിയായ എൻ്റെ ജീവിതത്തെ കഴുകണമേ. ആമേൻ.